ഇതാണ് സാധനം. ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇരുത്തിക്കാനൂട്ടിയല്ല സ്കൂളിൽ പോയിട്ടാണുള്ളത്. അപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയെല്ലാം കുറഞ്ഞിട്ട് നല്ല ആച്ചാന്ന്. നല്ല നല്ല മഴ ഉണ്ടാവും. അപ്പൊ അതില് നല്ല ആച്ചാന്ന്. നമ്മളെ അങ്ങ് കർണാടകത്തിൽ നല്ല മഴയാവുമല്ലോ. അത്രയും ഞാൻ വിചാരിച്ചിന്, ഇന്നലത്തെ കാലാവസ്ഥ കണ്ടിട്ട് ഇനി തൊഴിലുറപ്പുണ്ടെന്ന് പറയുമ്പോ എങ്ങനെയാ പോയി എടുക്കുവാളെന്ന് നോക്കുമ്പോ രാവിലെ എല്ലാം ഒരു മൂടിക്കെട്ടിയ പോലെ ഉണ്ട്. പിന്നെ നല്ല ആച്ചു മഴയില്ലാരം പറയും, അല്ല മഴയില്ലാത്ത ശിവ മഴ വരാത്ത, മഴ വന്നേരം പറയും ശിവ മഴ അങ്ങനെ പറയുന്നത്. കാലത്തിന്റെ മാറ്റങ്ങൾ അങ്ങനെയെല്ലാം തന്നെയാണ്. അപ്പൊ ആട്ടിപ്പായസത്തിന്റെ ആട്ടിപ്പായസമായി കർക്കിടക 18 ആണ് ആട്ടിപ്പായസം. മറ്റന്നാൾ വ്യാഴാഴ്ച അങ്ങനെ അന്ന്. അപ്പൊ അപ്പോ ഇന്ന് വെച്ചാല് ഇന്ന് രണ്ട് ഒരു സംഭവം ഉണ്ട്, രണ്ട് സ്പെഷ്യൽ സാധനം ഉണ്ട്. ഒന്ന് വെച്ചാല് കനീല. കനീല വെച്ചാല് നമ്മള് ബിദിറിന്റെ മുളേന്റെ സാധനം കൊണ്ട് ആക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആക്കിനേനോ, പക്ഷെ ആടെ പോയി നോക്കിയാൽ നമുക്ക് കിട്ടിയിട്ടില്ല. മുതിരിട്ടിട്ട് നല്ല പൊയ്ക്ക് പോലെ വെച്ചിട്ട് അല്ലേ, അതൊരു കടലക്കല്ല ഇട്ടിട്ട് നല്ല വറുത്തരച്ചിട്ട് നല്ല വൃത്തിയിൽ വെച്ചിട്ട് കൂട്ടിന്. അതൊരു ചെറിയ എന്തോ ഒരു പോലെ അത് പിടിക്കൂല ആദ്യമായിട്ട് തിന്നുന്നവർക്ക്. അപ്പൊ ഈടെ കൊയറ കഴിഞ്ഞ പ്രസം കിട്ടിയിട്ടില്ല നമുക്ക്. അപ്പൊ നമ്മള് വീട്ടിൽ പോയിന വരുന്ന വഴിക്ക് വിറ്റോണ്ടിണ്ടേനു, അത് പാക്കറ്റിൽ വെച്ചിട്ട് മേടിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിൽ. അത് വെച്ചാല് അന്ന് തന്നെ വെക്കാൻ പാടില്ല, അത് രണ്ടു മൂന്ന് ദിവസം വെള്ളത്തിൽ വെച്ചിട്ട് അതിന്റെ വിഷം ഇങ്ങനെ കളഞ്ഞിട്ട് വേണം നമ്മൾ ആ കറി ആക്കാൻ. അപ്പൊ ഇന്ന് നമുക്ക് മുളേന്റെ അടുത്ത് പോയിട്ട് ആ സാധനം ഉണ്ടാന്ന് നോക്കാം. വലിയ മുളക്കായൽ കൂടുണ്ട് മുളെ. അതെ, അപ്പൊ നമുക്ക് വൃത്തിയാക്കി വെക്കാൻ. എന്തായാലും ഇന്ന് അത് ചെയ്യാൻ കഴിയില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വെക്കാൻ കഴിയും. അപ്പൊ ഇന്ന് വെച്ചാല് നമ്മള് വേറൊരു സാധനം ആക്കുന്നുണ്ട്, ചൊങ്ക. നല്ല ചൊങ്ക, രശീദേട്ടന്റെ പുകയില്ല അതുപോലെ ഒരു ചൊങ്ക. അതെ, അപ്പൊ അത് വെച്ചാല് സാധാരണ പറയുന്ന കൂട്ടത്തില് ഇന്നലെ നമ്മള് യശോദേച്ചിനും കുമാരേട്ടനും വീഡിയോ എടുത്തിന്. അപ്പൊ കൊറേ എന്താ പറയാ, കൊറേ അത് കൊറേ അതിന്റെ ബ്ലൂപ്പറും കാര്യമുണ്ട്. ഇനി ഒരു വീഡിയോ എല്ലാം നമുക്ക് ഉൾപ്പെടുത്താം. ഞാൻ ഇട്ടില്ല, അത് നമുക്ക് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇതേനു, കൊറേ ചിരിക്കാനുണ്ടായിട്ടില്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ചൊങ്കയിലേക്കും കനീലിലേക്കും പോവാം. അപ്പൊ എന്തായാലും നമുക്ക് കനീല അവിടെ ഉണ്ടോ ഇല്ലയോ നോക്കിട്ട്. അതെ, അത് എന്നാ പിന്നെ അത് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ചൊങ്കയിലേക്ക് പോവാ. മക്കളെ രണ്ടാളും പോയി നോക്ക്, കുറച്ച് കുന്ന് തരാനുണ്ട്. അമ്മ ഇപ്പൊ വരുന്നില്ല. നമുക്ക് എന്നാ പോയിട്ട് വരാം. അപ്പൊ ഇന്നത്തെ ദിവസത്തിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം. അപ്പൊ അങ്ങനെ നമ്മള് കുന്നെല്ലാം കേറി മോളിലെത്തി, മുളേന്റെ അടുത്ത് എത്തി. അപ്പോ കന്നഡത്തില് ഇതിന്റെ ഈ മുളച്ചു വരുന്ന ഈ സാധനത്തിന് കനീല എന്നാ പറയാ കന്നഡത്തില്. അപ്പൊ മലയാളത്തിൽ എന്നാന്ന് പറയാന്ന് അറിയില്ല. മുളേന്റെ ചെറിയ ബിദുറുന്ന് പറയൂ ഇതിന്. ഇത് മുളയില്ലേ, മുളക്ക് ബിദുറു എന്നാ പറയാ. മുളച്ചു വരുന്ന ഈ സാധനത്തിന് കനീല എന്ന് പറയാ. അപ്പൊ ഈ വിദുറിന്റെ വടി എടുത്തിട്ടാണ് നമ്മളൊക്കെ സ്കൂളിൽ മാഷമാര് വരുമ്പോ വരിക. അതായത് പരീക്ഷ കഴിഞ്ഞിട്ട് പരീക്ഷ പേപ്പറെല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് വരും ക്ലാസ്സിൽ. ഒരു കയ്യിൽ പരീക്ഷ പേപ്പർ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കയ്യിൽ വടി എടുത്തോണ്ട് വരും ക്ലാസ്സിൽ. വന്നിരുന്നിട്ട് നമ്മളെല്ലാം ഡുഗുഡുഗുന്ന് അടിക്കുകയോ, അടി കിട്ടുമോ ഇല്ലയോ, കുറഞ്ഞ ചെറിയ മാർക്കെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ ചെറുങ്ങനെ മാഷം അടിക്കും. അപ്പോ ദൈവമേ, അതിപ്പോ നിങ്ങളെ മാഷി കണ്ടാ ഞാൻ ചോദിക്കാട്ടോ. അല്ല അല്ല, അതെന്റെ മാർക്ക് കണ്ടാ പിന്നെ ചോദിക്കല്ലോ. മാഷ് നമ്മളിവിടെ എങ്ങനത്തെ വടിയല്ല, ചൂരൽ നിന്നിട്ട് വടി കൊണ്ടുവരും. ഇങ്ങനത്തെ മുള വടിയല്ല, ചൂരലിന്റെ ഒരു സാധനം, ഒരു വള്ളീന്റെ. അത് പൊട്ടൂല, മടങ്ങി മടങ്ങി പൊട്ടൂല ഉണങ്ങിയത്. അതുകൊണ്ട് ഇത് എടുത്തിട്ട് വരുവയ്യാ, നല്ല വേദന ഉണ്ടാവും അടിക്കുമ്പോ. അങ്ങനെ അടിക്കല്ല നമ്മളെ മാഷന്മാര്. അതെല്ലേ, അപ്പൊ നമുക്ക് മുള പറിക്കാം. അപ്പൊ ഈടിയുണ്ട്, ആടിയുണ്ട്. അപ്പൊ ഇത് കുറെ ഉണ്ട് ഇടാ, ഇതിങ്ങനെ അതിന്റെ മേലെല്ലായിട്ട് കുറെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇത് ശരിക്കും പറഞ്ഞാൽ മുള ഇങ്ങനെ വളർന്നു വരുന്ന മുളേന്റെ ഒരു ഇത് തന്നെയായിരുന്നു, മുറിക്കാൻ പാടില്ല. പക്ഷെ ഇന്നത്തെ ഒരു ചെറിയ ഇതിന് വേണ്ടിട്ട് മാത്രം, ഒറ്റ ഒന്ന് മാത്രം നമ്മള് അങ്ങനെ അധികം ഉപയോഗിക്കാത്തൊരു മുള ആയതുകൊണ്ട് മാത്രം മുറിക്കുന്നതാണ്. നമുക്കത് എടുക്കാം. നല്ല ഭയങ്കരമായിട്ട് പുശുണ്ട് കേട്ടാ.
ഇനി മഴ സമയത്ത് എല്ലാരും ഉണ്ടാവട്ടെ. ഈ പശു ഒരു പാവം പശുവാണ്. അത് കമ്പ്ലി പശു, നമ്മള് കമ്പ്ലി പശു. കമ്പ്ലി പോലെ ഇല്ല, അതിന്റെ മുകളിൽ ഫുള്ള് പൂച്ചവരായി. കമ്പ്ലി കമ്പ്ലി ഹുള എന്നാ പറയാ. കമ്പ്ലി ഹുള ഇതിന്റെ ചെറുതുണ്ട്. അതാ നമ്മള് കർണാടകത്തെ അധികം ഇതിന്റെ ചെറിയ സാധനം ഓടിട്ട വീടായ കൊണ്ട് ഓടിന്റെ വീട്ടിൽ അധികം ഉണ്ടാവും ഇത്. അപ്പൊ നമ്മള് ഒരു പാല് വരുന്ന ഒരു ചപ്പുണ്ട്, അത് ഈടെ ഇല്ല. അങ്ങ് പോയിട്ടാകുമ്പോ ഞാൻ കാണിക്കാം. ആ ചപ്പ് പൊട്ടിച്ചിട്ട് നമ്മൾ ഓട്ടിന് മുകളില് കുറെ വീട്ടില് കാണാം, ഇങ്ങനെ ചോട്ടിന് മുകളിൽ ചാടി വെക്കും. അപ്പൊ ഈ ഇത് ഉണ്ടാവില്ല, ഉണ്ടാവില്ല, കുറയും. ആ പാലിന്റെ ഒരു മണത്തിനാന്നാന്ന് അറിയില്ല, അത് കുറഞ്ഞു പോകും. അങ്ങനെ ഇതുണ്ട് ഇവിടെ. പിന്നെ അങ്ങനെ ശല്യമൊന്നുമില്ല, ഇങ്ങനെ അടിപൊളിയിലുണ്ടാവും. തട്ടിയാല് നല്ല പണിയാണ്. നമ്മളെ നാട്ടിലെ മുള പണ്ടേ ഉപയോഗിച്ചാണെന്ന് പറഞ്ഞാല് ഈ ഇതിനാണ്, നമ്മളെ ഏണിയാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ അച്ഛനിൽ ഇത് പിന്നെ ഇങ്ങനെ കാട്ടുപോയിട്ടുള്ള ഒന്ന് എടുത്തുകൊണ്ട് വന്ന് ഇതെല്ലാം ഇങ്ങനെ കമ്പി തോല കൊത്തി എന്നിട്ട് വെച്ചിട്ട് മുളക് പൊരിക്കാൻ ഇതന്നെയാണ് ഇപ്പോഴും ഉപയോഗിക്കല്. അതെ അല്ലേ, അങ്ങ് മതി. അതെ അതെ, എല്ലാവരും ഇതിന് തന്നെയായിരിക്കും മുള. നമ്മളെ അങ്ങ് മരത്ത് മരത്തിലെ വള്ളി വെച്ചാൽ ഭയങ്കര ഹൈറ്റ് വരയ്ക്കും പോയിട്ടുണ്ടാവും. മരം എത്ര വരണ്ട അത് വരും. അപ്പൊ ഇങ്ങനത്തെ ഏണി ഉപയോഗിച്ചാലേ അത് പറിക്കാൻ കഴിയും. ഇത് എന്ന് പറഞ്ഞാല് ഇപ്പൊ എല്ലാം കമ്പിയണിന്റെ ഏണിയല്ലേ, പണ്ടത്തെ കമ്പിയണിയാണ് ഇത് ശരിക്കും പറഞ്ഞാല്. ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ ചൂടാക്കി ഇതെല്ലാം മറ്റേ കളറായി വരും. ഇപ്പൊ ഇതായിട്ടാകുമ്പോ നല്ല സ്ട്രോങ് ആവും. ഇത് വെച്ചിട്ടാ നല്ല പരിപാടി. അങ്ങനെയാണ് ഈ മുളേൻ്റെ, നമ്മളെ അച്ഛനെ ഇത് മുളേൻ്റെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അച്ഛനെ അന്നേരം ചെയ്യുന്നതെല്ലാം വേഗം ഓർമ്മ വരും ഈ മുളേനെ കൊണ്ട്. അപ്പോൾ ഇത് ഇതെടുക്കണം നമ്മൾ. ഇത് നമുക്ക് കൊത്തി വെക്കാം. ഓക്കെ. ഇതാ സാധനം. അപ്പൊ ഇതാണ് കനീല. അപ്പൊ ഇതിലിപ്പോ ഇങ്ങനെ കറി വെച്ച് തിന്നാൻ പാടില്ല, ഇത് വിഷം ഉണ്ടാവും. അത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം. എന്നാലേ അതിൻ്റെ വിഷം പോയിട്ട് നമുക്ക് കറി വെക്കാൻ കഴിയും. അപ്പൊ ഇതിപ്പോ അതാ ഇങ്ങനെ നുള്ളുമ്പോൾ അതങ്ങനെ ഉള്ളിൽ നഖം പോകുന്നുണ്ട്. അപ്പൊ ഇത് പാകത്തിൻ്റെ ഉള്ള ഇതാണ്. അപ്പൊ ഇത് ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് നല്ലോണം മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. നമ്മളവിടെ വെക്കാൻ കൊണ്ടുവന്നത് അവര് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴിഞ്ഞതിന് ശേഷമല്ലേ? അല്ല അല്ല, അവര് മുറിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നു. എന്നുവെച്ചാല് കർണാടകത്തിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഈ പേട്ട മടിക്കേരി ഭാഗത്ത് പോകുമ്പോൾ ഈ മുള ഇതിങ്ങനെ ഇപ്പൊ കവി പറയുന്ന പോലെ ഇങ്ങനെ പീസ് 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 ആക്കിയിട്ട് ഒരു സഞ്ചിയിൽ ഇട്ടിട്ട് 1 kg 1.5 kg ആയിട്ട് കൊടുക്കുന്നുണ്ടാവും. അതിന് പൈസ 100 rupees അത്രയും പൈസ എന്നൊക്കെ ഓർമ്മയിലായിട്ട്. അപ്പോൾ ആ സാധനമാണ് ഈ ഇതിനകത്ത് നിന്നാണ് പിന്നെയാണ് അറിയുന്നത് ഈ സംഭവം. ഒരു മണം ഉണ്ടാവും ഇത് ചെത്തി എടുത്തിട്ട് 2 months കഴിയുമ്പോൾ. അതെ അതെ, ഒരു ചെറിയൊരു മണം ഉണ്ടാവും. അത് എല്ലാവർക്കും ഒന്നും പിടിക്കൂല, നമുക്ക് തന്നെ തിന്ന് ശീലമായ കൊണ്ട് കുഴപ്പമില്ല. വരുന്ന വഴിക്ക് ഫുൾ കൊടുത്തിയാ നട്ടാ, കാക്ക് തട്ടിട്ട് ചൊറിഞ്ഞിട്ട് ഇല്ല. അതിന്റെ ഇടക്ക് നമ്മളെ മൊട്ടോം വിളിങ്ങുണ്ട് കേട്ടാ, മൊട്ടോം വിളിയുണ്ട്. പോയത്തില്ല അവി മൂക്കണത്ര. അയ്യോ, എന്നാ പിന്നെ മൂത്തിട്ട് പച്ചയാണ്. ഇത് ഒരുപാട് ഔഷധങ്ങളുള്ള സാധനം പറയുന്നത്. ഇതാക്കച്ചപ്പ്, ഇത് മുട്ടമ്പളിന്റെ ചെടിയല്ലടി. അപ്പൊ രണ്ട് കറിവേപ്പിലും തേ കെട്ടിട്ടുണ്ട്. ഇത് കൊണ്ടുപോയി നട്ടിട്ട് നമുക്ക് ചൊങ്കയിലേക്ക് പോവാം. അല്ല, ഇത് മുറിച്ച് വെച്ചിട്ട് ചൊങ്കയിലേക്ക് പോവാം. മക്കള് പോയിട്ട് ഈ കനീല എന്ന് പറയുന്ന സാധനം കൊത്തി കൊണ്ടുവന്നിട്ടുണ്ട് ഇട. ഇതിപ്പോ ഇനി കുറച്ച് പണിയുണ്ട് മോളെ അല്ലേ. പൂണ്ട് എടുത്തിട്ട് ഇങ്ങനെ കാമ്പ് പോളും പോലെ പൂണ്ട് എടുത്തിട്ട് ചെറുങ്ങനെ തറച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കും. 4 days കഴിഞ്ഞ് നമുക്ക് വെക്കാം. അതെ, 4 days വേണമെന്നല്ലേ നീ പറഞ്ഞ, അതുകൊണ്ട് 4 days കഴിഞ്ഞിട്ട് വെക്കാം. ഇത് തിന്നണ്ട സാധനാണെന്ന് നമുക്കറിയേ ചെയ്യില്ല മോളെ. പണ്ടേ ഇത് കാണലുണ്ട്, കായക്കൂട്ടിൽ പണിക്കെല്ലാം പോയിട്ടാകുമ്പോ ഇതിങ്ങനെ കൊമ്പനേറ്റ് വരുന്നുണ്ടാവും. ഇങ്ങനെ ആ ചള്ളു കായല് മുള വരുന്നാണേ എന്ന് നമ്മൾ പറയലാണ് ഈ സാധനം. പിന്നെ അപ്പൊ ഒരു സീഡോ കവി പറയുന്നുണ്ട്, കനീല ഉണ്ടാവും, കനീല ഉണ്ടാവും, മുളേനെ എടുക്കാം, മുളേനെ എടുക്കാം. അന്നേരം അത് തപ്പിയറിയ ലാസ്റ്റ് ഇതാ സംഭവം, ഇതാ ഇത് മനസ്സിലായി. കഴിഞ്ഞ കൊല്ലം പോയിട്ട് നോക്കിട്ട് ഇത് ഉണ്ടായിട്ടില്ല അല്ലേ. ഇതിപ്പോ കൂമ്പനേറ്റ് വരുന്നതാണ്, അതുകൊണ്ട് കിട്ടി. ഇനിയിപ്പോ മോള് എന്നാണ് നങ്ക തുങ്ക എന്തോ ഒന്ന് വേറെ ആക്കണെന്ന് പറഞ്ഞില്ല. ഇനി പിന്നെ ചൊങ്ക ആക്കലൊന്നും നടക്കൂല മോളെ, പാട് പണിയല്ലേ ഇത്. ഇതെല്ലാം ഇപ്പൊ തറച്ച മുറിച്ച് വെക്കുമ്പോക്ക് കൊറേ സമയാവൂലേ. ഇന്നിനി അതാടെ നിക്കട്ട്, നമുക്ക് കപ്പയുണ്ട്, 2 cups. അത് നമുക്ക് ചായക്ക് വൈകുന്നേരം കാന്താരി ചമ്മന്തിയും കപ്പിയാക്കാം. ചൊങ്ക് ഭയങ്കര പണിയല്ലേ, കുറച്ച്
പണിയുണ്ട്, അത് മാവെല്ലാം കുഴച്ചിട്ട് ആക്കാനുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു പണിയെടുക്കണ്ട, നാളെ ആക്കാന്നാ പറയുന്നത്. നമ്മളിത് നമുക്ക് വെള്ളത്തിൽ കൊണ്ട് പോയി അവിടെ കിട്ടിയാലോ. നീ പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ട് ഉപയോഗിക്കാം, അതെ. അത് എന്താന്ന് വെച്ചാല് മോനെ കൊണ്ട് കെട്ടി വെച്ചാല് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കലക്കും വെള്ളം കുത്തി ഒലിച്ചു വരും മോനെ. അന്നേരം ഇത് ചിലപ്പോ നല്ല വെള്ളത്തിന് ഒലിച്ചു പോകാനും മതി. നമുക്ക് അന്നേരം പാഞ്ഞും പോയി കഴിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഒരു പാത്രത്തിൻ്റെ അകത്ത്, അടങ്ങിയ പാത്രത്തിൻ്റെ അകത്ത് ഇട്ടിട്ട് കുറെ സമയം കഴിയുമ്പോൾ അത് വെള്ളം ഊറ്റ് ഭാര്യയിട്ട് വെച്ചാൽ മതി. അപ്പൊ അപ്പൊ ഇന്ന് നമുക്ക് തനിയിലെ ഭക്ഷ്യ ചെമ്പില്ല, അതിന്റെ തോലെല്ലാം എടുക്കണം. എന്നിട്ട് ഇത്ര വരെയേ പറ്റുള്ളൂ അല്ല, നമ്മൾ അതിനപ്പുറം മൂപ്പുണ്ടാവും. ഇത് ഫുള്ള് ഇളയാമ്മ, എങ്ങനെ ഇളഞ്ഞ് ഒന്നും കൂടി നിൽക്കട്ടെ. ഇങ്ങനെ നിർത്തി കൊടുത്താൽ നമുക്ക് ഇങ്ങനെ എടുക്കാം. കൂട്ടി പറയല്ല, പാളയന്റെ പണ്ട് പോലെ ഉണ്ടല്ലേ, പൊളിക്കുമ്പോ വരുന്ന്. അതെ, മുള ശരിക്കും പറഞ്ഞാൽ തിന്നുന്നവരൊന്നും ഇല്ലല്ലോ നമ്മൾ മുളയിൽ തിന്നെ. ഇല്ല മോളെ, നമുക്ക് ഇതുവരെ ഇതും തിന്നണമെന്ന് അറിയില്ലല്ലോ മോനെ. എത്ര നമ്മളെ നമ്മളെ കുന്നും പറത്തുണ്ട് മോനെ. ഏണിയാക്കും, കൊക്കാക്കും, ഏണിക്കും. ഇതിന്റെ പരിപാടിയില്ല. ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാടാ. അത് നമ്മളെ ഇറക്കത്തിലെല്ലാം ഉണ്ട്. നമുക്ക് വേണ്ടി കൊത്തി കൊണ്ടുവരാ. അപ്പൊ അതിന്റെ തോലെല്ലാം കളഞ്ഞേര നല്ല വെളുത്തിട്ടുണ്ട് അത് കാണാൻ. അപ്പോ നമുക്ക് മുറിച്ചെടുക്കാം. അപ്പൊ ഇത് നൈസായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. മുറിച്ചിട്ട് നമുക്ക് കരിക്ക് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടാം. ഇപ്പൊ രവ ഉണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം നമുക്ക്. ഇതിങ്ങനെ മുറിച്ചിട്ട് വരണങ്ങനെ ഇവിടെ ഈ ഭാഗത്ത് ഒരു കട്ടി വരും, അത് നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കളയാം. ഇത് നല്ല ഇളയതാണെങ്കിൽ ഇത് ഇപ്പുറത്തെല്ലാം വരുമ്പോ അത് എടുക്കാം. ഇത് കുറച്ച് കട്ടി ആയതുകൊണ്ട് മൂത്തിനെ, അതുകൊണ്ട് ഇത് നമുക്ക് വേണ്ട. നമുക്ക് മൂക്കാത്തതാണെങ്കിൽ നല്ലതാണെങ്കിൽ ഈ സൈഡ് മാത്രല്ലേ. ഇത് ഇത്തിരി ടയറ് വലിക്കുന്നതിന് നടുക്ക് ഓരോന്നായിട്ട്. അതെ, ഓരോന്ന് ഓരോന്നായിട്ട്. അപ്പൊ ഇതെല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം ചെറുങ്ങനെ. അപ്പൊ ഇത് എങ്ങനെ വേണമെങ്കിൽ മുറിക്കാം, നേരിങ്ങനെ മുറിക്കണമെന്നേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെയാണ് മുറിക്കുന്നത്. മോളത് മുറിച്ചിടുമ്പോ ഞാൻ ഈ കപ്പി മുറിച്ചിട്ട് എന്നാ നമുക്ക് രണ്ടും ഒപ്പരം പണിയായിരുന്നല്ല. ഒരു കാർന്നാള് കുറച്ച് മത്സ്യം ഇട്ടിട്ടാണ് കപ്പ വെച്ചിന്. ഇന്നിപ്പം നമുക്ക് ലേശം കാന്ത അരി, രണ്ട് വെളുത്തുള്ളീൻ്റെ അരിയും കൂട്ടി സമ്മന്തിയാക്കാം. അപ്പോൾ ഇത് ഞാൻ വേഗം തോല് ഇളഞ്ഞ് മുറിച്ചിട്ട് അടുപ്പത്ത് വെക്കട്ടെ. കറിയാക്കും മണം ഉണ്ടാവില്ലേ? കറിക്കും ചെറിയൊരു ആ മണം ഉണ്ടാവും. നമ്മൾ അന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. നമ്മളെ നാട്ടില് ഇങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ട്. ഇവിടെ കിട്ടാത്ത കുറെ സാധനങ്ങൾ അങ്ങോട്ടും, അങ്ങോട്ട് കിട്ടാത്ത കുറെ സാധനങ്ങൾ ഇങ്ങോട്ടും ഉണ്ട്. അതിലൊന്നാണ് ഈ കനിയില എന്നെല്ലാം പറയുന്ന സാധനം വെക്കുന്നത്. അപ്പൊ അതുപോലെ കാക്കച്ചപ്പ്, ചർമ്മ ചപ്പ്, സബ്സിക ചപ്പ്, ഇതെല്ലാം ബസള. അപ്പൊ അതെല്ലാം അവിടുന്ന് കിട്ടുന്ന സാധനം. പത്രട്ടിച്ചപ്പ്, അപ്പൊ തന്നെ കുറെ ഐറ്റം ഉണ്ട്. നമ്മൾ ഇവിടെ ചീര അങ്ങനത്തെ. അതെ,
കിണറത്ത് കുറെ ചപ്പ് അധികം ഇതിലെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളെ ഈ ഭാഗത്ത് അധികം ഇല്ലായിരുന്നു, ബാക്കി എല്ലാവർക്കും ഉണ്ട് തോന്നുന്നു. ഇങ്ങനത്തെ എല്ലാം നമ്മള് ഇങ്ങനത്തെ കിട്ടുന്നില്ല, കടയിലൊന്നും കിട്ടുന്നില്ല. പക്ഷെ ആടെ കിട്ടും അല്ലേ, ആടെ ചന്തയിൽ. ഇത് ഇത് ചന്തയിൽ ഉണ്ടാവും, ചന്തയിൽ ഉണ്ടാവും. ഈ സമയത്ത് ഇപ്പൊ ഇതിന്റെ സീസൺ അല്ലേ, ചന്തയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ഇനി ഇനി ഒരു 4 ദിവസം ഇതുപോലെ വെള്ളത്തിലും വെള്ളം നമുക്ക് മാറ്റി മാറ്റി കൊടുത്തിട്ട് 4ാമത്തെ ദിവസം നമുക്ക് കറി വെക്കാം. അപ്പൊ അപ്പൊക്കെ കടലക്കയും പോർത്തിട്ട് അതും കടലക്കയും മുതലയില മുളപ്പിച്ച് എടുക്കാലോ. അപ്പൊ അത് ഇതും കൂട്ടിയിട്ടാണ് കറി വെക്കുന്നത്. നല്ല രസം ഉണ്ടാവും, തേങ്ങ എല്ലാം വറുത്തരച്ചിട്ട് നല്ല ഇറച്ചി കറി പോലെ ഉണ്ടാവും ഇത് കൂട്ടാൻ. അതെ, അപ്പൊ ഇതിന്റെ പണിയായി. ഇനി ഇതിപ്പോ നമുക്ക് മണം വന്നു തുടങ്ങി, അതെ അടുപ്പത്ത് വെക്കട്ടെ, നമുക്ക് ചായക്കാവല്ല കുട്ടികൾ വരുമ്പോളൊക്കെ. അപ്പൊ കുറച്ച് ബാക്കിയുണ്ട്, നമുക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാം. അത് കറി വെച്ചിട്ട് വേണമെങ്കിൽ ഇതാക്കാം. പ്ലാസ്റ്റിക്കിന്റെ സഞ്ചിയിൽ കിട്ടി ഫ്രിഡ്ജിൽ എടുത്തു വെക്ക്. അപ്പൊ നമ്മളെ കപ്പ റെഡിയായി. ഇനി നമുക്ക് കാന്താരി സംബന്ധിയും കൂടി ആക്കിയിട്ട് ചായ കുടിക്കാം. അപ്പൊ ഇന്ന് ചായക്ക് ചൊങ്കാന്ന് വേണ്ടത്. അപ്പൊ ഇന്ന് അത് കപ്പിയായി മാറിയിട്ടുണ്ട്. പണിയെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇന്ന് ഇതാക്കാം മോളെ, പാട് പണിയല്ലേ. അപ്പൊ മറ്റേ ഇതെല്ലാം എന്നാന്ന് അതിന് പറയണ്ടേ, കനീലിയെല്ലാം മുറിച്ചിട്ട് നോക്കുമ്പോ പാട് പണിയായില്ലേ. അപ്പൊ പിന്നെ ഇന്ന് കപ്പയെക്കൊണ്ട് വേഗം എളുപ്പത്തില് ആകാന്ന് വിചാരിച്ചിട്ടത്. കാന്താരിയും വെളുത്തുള്ളി അപ്പൊ നമ്മള് ചായ കുടിക്കാൻ നോക്കലാന്ന്. അപ്പൊ ഋത്തിക്ക് ഇന്ന് ശ്രീമാന്റെ കൂടെ ഏച്ചിന്റെ കൂടെ പോയിട്ടാളെ. കുറെ ദിവസമായി അങ്ങ് പോണോ പോണോന്ന് പറയുന്നു. അപ്പൊ ഇന്ന് പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നേരം വൈകി, രാത്രിയാവും. അപ്പൊ അനൂട്ടി സ്കൂളിലോട്ട് വന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ചായ കുടിക്കാൻ നോക്കലാന്ന്. എന്തായാലും അവർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ, കപ്പിയും അപ്പൊ അങ്ങനെ നമ്മള് ചായ കുടിക്കലാണ്. അപ്പൊ നമ്മളിന്ന് വെച്ചാല് നമ്മളെ കുടുംബ വിളിച്ചതിന്റെ സന്തോഷത്തില് ഒരു മധുരം വന്ന് വെക്കുന്നെല്ലാം ആഗ്രഹമുണ്ടല്ലോ. പോകുമ്പോഴേക്ക് പിള്ളേരൊന്നുമില്ല, അതുകൊണ്ട് ഇനി ഒരു വേറൊരു ദിവസം ചെയ്യാന്ന് വിചാരിച്ചു. എന്ന് പറഞ്ഞാല് കവി ഒരു ചൊങ്കിയാക്കാനും വിചാരിച്ചു. ഇനി ഇതിന്റെ പണി വരുമ്പോഴേക്ക് ഇതായിട്ടില്ല. അപ്പൊ എന്തായാലും അതെ, അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.